Morning students, in our last class we studied the lesson from the textbook Vasanth Bhagato Neelagan. Did you read the textbook? Everybody should read the textbook every day at least one page. Kazhinja class il nammal page number 112 and 113 studied. Today we are going to study the page number 114 Neelagan. अब कई क्लास नीलकंठ डांस कल अोड़ राख चंदव मुटी उमी अच्छे ताम कूर्त मूर्त चूंको लेखिक कई वच्रेन्स पयर्वर्ग ते वे सोफ्ट पतिये कड़ी नाम कई क्लास पढ़ी नीलकंठ और राधा की सबसे प्रिय ऋतु तो वर्षा ही थी। मयिलिन ऐटो इष्टप्पेट्ट कालम मणसून महकाल मेघों के उमट आने से पहले ही वे हवा में उसकी सजल आहट पा लेते थे। अदायद मेघങ്ങളൊക്കെ ഇങ്ങനെ കൂടി വരുമ്പോൾ തന്നെ അതിനു മുൻപ് തന്നെ കാറ്റിൽ എന്താണ് മഴ വരുന്നതിന്റെ സൂചന അവര് മനസ്സിലാക്കുമായിരുന്നു। तब उनकी मंद केका की गूंज अनुगूंज तीव्र से तीव्रतर होती हुई मानो बूंदों के उतरने के लिए सोपान पंक्ति बनने लगती थी। अवरेंट कूटे कच्चिंग शब्द आ मंद भर तीव्र मयलि शब्द पेरे केक अल अब आ मयलि शब्द भयंर उच्च नब्द रुपये शब्द मे वरवेल अब कौन महतुकी वरवान पड़वलो मेघ के गर्जन के ताल पर ही उसके तन्मय नृत्य का आरंभ होता। मेघ के गर्जन मीन इडिमुड़कमें रुपये तन्मयोड़ नंगियोड़ी नृत्य आरंभ जितना अधिक गर्जता बिजली जितनी अधिक चमकती बूंदों की रिमझिमाहट जितनी तीव्र होती जाती नीलकंठ के नृत्य का वेग उतना ही अधिक बढ़ता जाता। अब एत्र अधिकमो अदुपोले एत्र इडिमिन्नलुंडावुन्नुवो अदुपोले मळत्तुळ्ळिकळ वेगत्तिलाण पतिक्कुन्नत अतिनेक्काळोक्के वेगत्तिल अतिनुसरिच्च तन्ने नृत्तत्तिन्टे वेगत नीलकंठ कूट्टिक्कोंडिरिक्कुमायिरुन्नु। और उसकी केका का स्वर उतना ही मंत्र से मंत्रधर होता जाता था। അതിനൊപ്പം തന്റെ കേക തന്റെ ശബ്ദവും അതനുസരിച്ച് അവന്റെ ഡാൻസിന് അനുസരിച്ച് ഏറിയും കുറഞ്ഞും ആ ശബ്ദവും വന്നുകൊണ്ടേയിരിക്കും। വർഷം കേ ധം ജാനേ പർ വഹ ദാഹിനേ പഞ്ചോം പർ ദാഹിന പങ്കവും ബായേ പർ ബായേ പങ്ക ഫൈലാക സുഖാത്ത। അതായത് മഴ തീരുമ്പോഴേക്കും തന്റെ ചിറകളിലെ ഓരോ ഒരു ചിറകിന്റെ പുറത്ത് മറ്റൊരു ചിറക് പൊക്കി വെച്ചിട്ട് ഉണക്കും ഇച്ചിരി മഴയെ തോർന്നു കഴിയുമ്പോഴത്തേക്ക് ആ വെള്ളത്തിന്റെ ഈർപ്പം കളയുവാനായിട്ട് ചിറകിങ്ങനെ അകത്തി പിടിച്ച് ഒരു ചിറകിന്റെ പുറത്ത് മറ്റൊരു ചിറക് വെച്ചിട്ട് ഉണക്കി അത് ഉണക്കി ഉണക്കുമായിരുന്നു। कभी कभी वे दोनों एक दूसरे के पंखों से टपकने वाली बूंदों को चोंच से पी पी कर पंखों का गीलापन दूर करते रहता था। ചിലപ്പോഴൊക്കെ അവർ രണ്ടുപേരും ആരൊക്കെയാണ് നീലകണ്ഠനും രാധയും ഒരാള് മറ്റൊരാളുടെ ചിറകിൽ പറ്റിയിരിക്കുന്ന വെള്ളത്തുള്ളികളെ ചുണ്ടുകൾ കൊണ്ട് കൊത്തി കൊത്തി കുടിച്ചിട്ട് ആ ചിറകിന്റെ നനവ് ഉണക്കി കൊടുക്കുമായിരുന്നു। इस आनंदोत्सव की रागिनी में बेमेल स्वर कैसे बजुड़ा उर्पी एक करुण कथा है। अगले सन्ोषक जीवन इटक एपड़ावस्वर मुड़ी अल दिन मुझे किसी कार्य से नखास्कोने से निकलना पड़ा। इन दिवस नखास्कोने स्थलपेट वन बेडेविया ने पहले के समान कार को रोक लिया। अवड़ वच्च आ पेट शॉपिन्टे उड़मा एन्ने वंडी तड़ंजु। इस बार किसी पिंजड़े की ओर नहीं देखूंगी। इतवण या कूटे नोक या मृगे मृगे वांग या उपचुए
यह संकल्प करके मैंने बेड़ा मियां की विरल दाढ़ी और सफेद डोरे से कान में मेथी आईने को ही अपना ध्यान का केंद्र बनाया അതുകൊണ്ട് ഈ ഒരു ഇനി ഇന്ന് ഞാൻ ഒരു പെറ്റിനെയും ഒരു മൃഗങ്ങളെയോ അല്ലെങ്കിൽ പക്ഷിയോ ഒന്നിനും വാങ്ങിക്കില്ല എന്ന് ഒരു ദൃഢനിശ്ചയം എടുത്തിരുന്നത് കൊണ്ട് ഞാൻ ആ പെറ്റ് ഷോപ്പിലെ ആ എന്താണ് ആ വളർത്തു മൃഗങ്ങളെ പരിപാലിക്കുന്ന അയാളുടെ താടിയിലേക്കും വീണ വെള്ള നരകളിലേക്കും അതുപോലെ തന്നെ എന്താണ് ഇവിടെ ചെവിയിൽ തൂക്കിയിട്ടിരിക്കുന്ന ചിലർ കണ്ണട തൂക്കിയിടാൻ ചരടിടുന്ന കണ്ടിട്ടില്ലേ അപ്പോ ചെവിയിൽ തൂക്കിയിട്ടിരുന്ന ആ ചരടിലേക്കൊക്കെയാണ് നോക്കി ഞാൻ ഇരുന്നത് ഞാൻ ഒരു വേറൊരു കാര്യത്തിലും ശ്രദ്ധ കൊടുക്കാനായിട്ട് പോയില്ല पर बड़े मियां के पैरों के पास जो मोरनी पड़ी थी उसे अंधे करना कठिन था पशे അദ്ദേഹത്തിന്റെ കാലുകളുടെ അടുത്തേക്ക് ഒരു കുഞ്ഞ് മയിൽ പെൺമയില് ഓടി വന്നു അതിനെ എനിക്ക് കാണാതിരിക്കുവാനായിട്ട് കഴിഞ്ഞില്ല മോർണി രാധാകെ സമാനീതി അത് രാധയെ പോലെ തന്നെ ഇരിക്കുകയായിരുന്നു उसके मुंह से बंधे दोनों बच्चों की उंगलियां टूटकर उस प्रकार एकत्र हो गई थी कि वह खड़ी ही नहीं हो सकती थी അതിന്റെ എന്താണ് ഈ സാധാരണ പക്ഷികളൊക്കെ പ്രാവിനെയൊക്കെ പിടിക്കുന്നവർക്ക് അറിയാൻ പറ്റും പ്രാവി പ്രാവിന്റെ ചിറകിൽ ഇങ്ങനെ കെട്ടിയിട്ടേക്കും എന്തിനാണ് പറന്നു പോകാതിരിക്കണം അതുപോലെ ഇതിനെയും അതിന്റെ എന്താണ് ബന്ധേ ദോനോ പഞ്ചോങ്കി ഉങ്കലിയാം ഈ ചരടുകൊണ്ട് അതിന്റെ കാലുകൾ ബന്ധിച്ചിരിക്കുകയായിരുന്നു എന്നിട്ട് അതിന് നേരെ ചൊവ്വെ നിൽക്കാൻ പോലും സാധിക്കാത്ത രീതിയിലായിരുന്നു അതിന്റെ അവസ്ഥ ബെഡേമിയാങ്കി ഭാഷൻ മേ ഫിർ ദൗനെ ലഗി അപ്പോ അദ്ദേഹത്തിന്റെ കോൺവെർസേഷൻ ആരംഭിച്ചു देखिए गुरुजी कंबक चिड़ी मारने बेचारी का क्या हाल किया है नोकि के कण्णो पावम इदिने आ वेटकार हंडस एंदा चेदिरिकिने नोके ऐसे कभी चिड़िया पकड़ी जाती है आपने आई होती तो मैं उसी के सर पर इसे पटक देता എന്താണ് ഇപ്പോ ആരിങ്ങനത്തെ എന്താണ് പക്ഷികളെ ഇങ്ങനെ പിടിച്ചു നമ്മള് ഇതിനെയൊക്കെ പിടിക്കുന്നതന്നെ മയിലിനെയൊക്കെ പിടിക്കുന്നതൊക്കെ ഭയങ്കര കുറ്റകരമാണ് എങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാല് ഞാൻ ഇതിനെ ആരുടെ ആർക്ക് കൊടുക്കും ഇതിനെ ആർക്ക് വേണ്ടി വളർത്താൻ കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ കുറെ ഡയലോഗ്സ് അടിക്കാൻ തുടങ്ങി ആരാണ് പെറ്റ് ഷോപ്പിലെ ആള് പക്ഷേ താങ്കൾ ഇതിനെ കൊണ്ടുപോകും എന്ന് കൊണ്ടുപോകൂ എന്ന് ഞാൻ എങ്ങനെ പറയും കാരണം ഇത് ഏകദേശം മൃതപ്രായമായിട്ടിരിക്കുകയാണ് മരിക്കാറായിരിക്കുകയാണ് അതിന് ആകപ്പാട് അവശതയായി എന്നെ പിടിച്ചിട്ട് സാരാംശ് എനിക്ക് സാത്രുപേ ദേക്കർ മീൻസെ അകലി സീപ്പർ രക്വാക്കർ കറിയായി അവസാനം സംഭവിച്ച കാര്യം ഇതാണ് ഏകദേശം 7 രൂപ കൊടുത്തിട്ട് ഞാൻ അതിനെ എടുത്ത് എന്റെ കാറിന്റെ സീറ്റിലേക്ക് വെച്ചു आओ एक बार फिर मेरे पढ़ने लिखने का कमरा अस्पताल बना ഒരിക്കൽ കൂടി എന്നെ എഴുത്തും വായനയും നടത്തുന്ന എന്റെ മുറി ഒരു ഹോസ്പിറ്റൽ റൂം ആയിട്ട് മാറി പഞ്ചോങ്കി മരഹം പട്ടി അവർ ദേഖാ കർണേ പർ മഹീനേ ഭർമേ അച്ചി ഹോഗേ അതിന്റെ മുറിവുകളിലൊക്കെ ചിറകിലെ മുറിവുകളിലും കാലിലും ഒക്കെ മരുന്നൊക്കെ വെച്ച് കെട്ടിയിട്ടതുകൊണ്ട് ഒരു മാസത്തിനുള്ളിൽ തന്നെ അത് എന്താണ് വളരെ എനർജറ്റിക് ആയിട്ട് അല്ലെങ്കിൽ പഴയ രീതിയിലൊരു മയിലിന്റെ പക്ഷിയുടെ ആരോഗ്യം വീണ്ടെടുത്തു ഉങ്കലിയ വൈസിഹി ഠേട്ടി വേട്ടി രഹി പരന്തു ഭൂം ജൈസെ പഞ്ചോവർ ഡെക്മകാട്ടി ബീ ചൈനയിൽ രഹി तब उसे चाली घर में पहुंचाया गया അതിങ്ങനെ തന്റെ എന്താണ് വിരലുകളിൽ ഇങ്ങനെ കുത്തി കുത്തി പൊങ്ങി ഒക്കെ നടക്കാൻ തുടങ്ങി അവസാനം അതിന്റെ നടപ്പിലൊന്നും കുഴപ്പമൊന്നും ഇല്ല എന്നുള്ള മട്ടിലായപ്പോഴേക്ക് ഞാൻ അതിനെ നമ്മുടെ എല്ലാ പക്ഷികളും മൃഗങ്ങളും കിടക്കുന്ന കൂട്ടിലേക്ക് കൊണ്ട് എത്തിച്ചു അവർ നാം കേൾക്കാതെ കുബ്ജ അവന് പേരിട്ടത് എന്താണ് കുബ്ജ ഇങ്ങനെ കൂരുള്ളത് പോലെ ഏന്തി വലിച്ച് നടക്കുന്നതുകൊണ്ട് അവൾക്ക് കുബ്ജ എന്ന പേര് വിട്ടു नाम के अनुरूप वह स्वभाव से भी कुब्जा की प्रमाणित भी पेर बोले तन्ने स्वभाव कोंड अवल्क इचरी स्वभाव तले इचरी कुबुने कोळपोळ्ळ आळायिरुन्नु अप्तक नीलकंठव राधा सात्रिकते इन्नु वरे नीलकंठने राधे एप्पोळुम ओन्निच्चाण नडक्कारुळ्ळत् अब कुब्जा उन्हें साथ देखते ही मारने दौड़ती ആ കുബ്ജ കൂട്ടിലെത്തതോടുകൂടി നീലകണ്ഠനെ രാധയും ഒന്നിച്ച് നടക്കുകയാണെങ്കിൽ ഓടിച്ച് രണ്ടുപേരെയും കൂടെ ഓടിച്ചിട്ട് കൊത്താൻ തുടങ്ങി ചോഞ്ച് സേ മാർ മാർക്കുസിനെ രാധാക്കി കൽകി നോച്ചിടാനി തന്റെ കൂർത്തുമൂത്ത ചുണ്ടുകൾ കൊണ്ട് ഓടിച്ചിട്ട് കുത്തി രാധയുടെ ഈ എന്താണ് തലയിലുള്ള പൂവുകൾ അതിന് മുറിവേൽപ്പിച്ചു പങ് നോച്ചിടാനി ചിറകൾക്ക് മുറിവ് ഏൽപ്പിച്ചു
कठिनाई यह थी कि नीलगण उससे दूर भागता था और वह उसके साथ रहना चाहती थी। ഒരേ ഒരു പ്രശ്നം ഇതായിരുന്നു, നീലകണ്ഠനെ കുബ്ജയെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. നീലകണ്ഠന് കുബ്ജയെ ഇഷ്ടമല്ല, പക്ഷെ കുബ്ജയ്ക്ക് നീലകണ്ഠന്റെ കൂടെ നടന്നാൽ മതി. നക്കസിക്കിസേ ജീവ് ജന്തുസേ ഉസ്കി മിത്രതാ തീ, വേറൊരൊറ്റ ജീവികളോടും കുബ്ജയ്ക്ക് ഫ്രണ്ട്ഷിപ്പ് ഇല്ല. നവ കിസിക്കോ നീലകണ്ഠക്ക് സമീപാനെ നേനാ ചാക്തി, വേറൊരാൾ പോലും നീലകണ്ഠന്റെ അടുത്തേക്ക് എത്തുവാൻ അവള് സമ്മതിക്കത്തുമില്ലായിരുന്നു. उसी बीच राधा ने दो अंडे दिए, ई സമയത്താണ് രാധ രണ്ട് മുട്ടകൾ ഇട്ടത്. ജിൻഗോ വ പങ്കോമേ ചിപ്പായി വരിയിലെത്തി തന്റെ ചിറകൾക്കടിയിൽ വെച്ചിട്ട് അവളെ സൂക്ഷിച്ചത് വെച്ചിരിക്കുകയാണ്. പതാ ചലത്തെ ഈ കുബ്ജാനെ ചോഞ്ച് മാർ മാർക്ക് രാധാക്കോ ടക്കേൽ ചെയ്യ. ഈ വിവരം അറിഞ്ഞുടനെ കുബ്ജ എന്ത് ചെയ്തു, തന്റെ ചുണ്ടുകൾ കൊണ്ട് രാധയെ കൊത്തി അവരിൽ നിന്ന് ഓടിച്ചു വിട്ടു. और फिर अंडे फोड़कर अंडे जैसे पैरों से सब ओचित्रा एंटे ते राध इट रु मुट तूर्त मूर्त काल चवटे पोटि अवड़े चिद्री कल इन पढ़ ना रु पेज पेज नंबर 114 एंड 115 फस्ट पारग्राफ इन वीटी नाईट वाईक एल नथा अड़ क्लास पाठ कंप्लिट ओके. Today we can mind up the class. Thank you.